ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ട്രിയോസിസ് കോർണർ. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ക്ലൈമറ്റൊക്കെ ചേഞ്ച് ചെയ്യണ കാരണം തന്നെ എല്ലാവർക്കും ജലദോഷവും പനിയൊക്കെ വരുന്നുണ്ട് അല്ലേ. വൈറൽ ഫീവർ എല്ലാം വരുന്നുണ്ട്. ഞാനും ചുമച്ചും കൊണ്ട് കുറച്ച് ദിവസമായി. അപ്പോൾ കഫ് സിറപ്പൊന്നും കുടിച്ച് യാതൊരു മാറ്റമില്ല. അപ്പോൾ മമ്മി പണ്ട് വീട്ടിൽ ചെയ്തിരുന്ന ഒരു ഹോം റെമഡിയാണ്. അപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. ഇത് ആടലോടകത്തിൻ്റെ ഇലയാണ്. ഇത് കുറച്ച് തുളസി ഇല എടുത്തിട്ടുണ്ട്. രണ്ടും ഞാൻ ഉണക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് പൊടിക്കണം. ഇനി ഉണക്കാനില്ലെങ്കിൽ സൗകര്യമില്ലെങ്കിൽ നമുക്ക് മൈക്രോവേവിൽ ഒരു 3 മിനിറ്റോളം ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. പിന്നെ ജീരകം, ചെറിയ ജീരകം, കുരുമുളക്, ഏലക്ക എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. കുറച്ച് തിപ്പല്ലി എടുത്തിട്ടുണ്ട്. തിപ്പല്ലി നമുക്ക് ഈ പച്ചമരുന്ന് കടയിലൊക്കെ കിട്ടും കേട്ടോ. അതില്ലെങ്കിൽ കുഴപ്പമില്ല. ഇവിടെ കയ്യിലുള്ള കാരണം ഞാൻ ഉപയോഗിച്ചതാണ്. ജീരകം ഞാൻ വെറുതെ ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ഞാൻ കൽക്കണ്ടം കുറച്ച് യൂസ് ചെയ്യുന്നുണ്ട്. കൽക്കണ്ടം കൂടുതൽ നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷേ തേനിലാണ് ഞാൻ ചെയ്യുന്നത്. തേനാണ് അവസാനം യൂസ് ചെയ്യുന്നത്. അത് കാരണം കൽക്കണ്ടത്തിൻ്റെ അളവ് കുറച്ചാണ്. ഇനി എല്ലാം നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഇലകൾ ഞാനിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടുണ്ട്. അതിലേക്ക് തന്നെ ബാച്ചായിട്ട് കുറച്ച് ജീരകവും കൽക്കണ്ടവും ഒക്കെ എടുത്ത് പൊടിച്ച് എടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ നന്നായി പൊടിച്ച് വെള്ളമൊന്നും ഇല്ലാത്തൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മാറ്റി വെക്കുക പൊടി. അതിലേക്ക് ആവശ്യത്തിന് തേൻ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ തേന് നമ്മൾ കുറച്ച് അധികം അളവിൽ ഒഴിച്ചു കൊടുക്കണം. അത് ജീരകത്തിൻ്റെ ഒക്കെ പൊടിയായ കാരണം അത് കുതിർന്നിട്ട് നമ്മൾ 1 മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും ശരിക്കുള്ള കൺസിസ്റ്റൻസിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ വേണ്ടത്. ആവശ്യത്തിന് നന്നായി മിക്സ് ചെയ്ത ശേഷം ഒരു നല്ലൊരു ബോട്ടിലിലേക്ക്, വെള്ളത്തിൻ്റെ നനവൊന്നും ഇല്ലാത്ത നല്ലൊരു ബോട്ടിലിലേക്ക് മാറ്റി വെക്കുക. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കുക. നമ്മളൊരു ദിവസം ഒരു ചുരുങ്ങിയത് 4-5 പ്രാവശ്യം കഴിച്ചാൽ തന്നെ പെട്ടെന്ന് നമുക്ക് മാറും. ഇത് ഒന്നാമത്തെ മാറാൻ കാരണം ആടലോടകത്തിൻ്റെ ഇലയുള്ള കാരണമാണ്. പെട്ടെന്ന് നമ്മൾ ചുമയും നെഞ്ചിൽ നമുക്കൊരു കഫക്കെട്ട് ഉണ്ടെങ്കിൽ ഒരുമാതിരി അസ്വസ്ഥത ഉണ്ടാവില്ല, അതെല്ലാം മാറും. അപ്പോൾ ഞാൻ ഈ കഫ് സിറപ്പ് കുടിച്ചിട്ട് മാറാത്തത് ഇത് 2 ദിവസം കൊണ്ട് എനിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുരുമുളകിൻ്റെ അളവൊക്കെ ഒന്ന് കുറച്ചിടുക. അവർക്ക് എരിവ് അധികം പറ്റില്ലല്ലോ. അപ്പോൾ ഇതുപോലൊരു ബോട്ടിലാക്കി നമുക്ക് സൂക്ഷിക്കാം. 2 ആഴ്ചയൊക്കെ നമുക്ക് പുറത്ത് വെച്ച് കഴിക്കാൻ പറ്റും. ആവശ്യത്തിന് ഉണ്ടാക്കി വെച്ചാൽ മതി. കുറേ ഉണ്ടാക്കി വെക്കേണ്ട, കേടുവരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഫലപ്രദമായിട്ടുള്ള ഒരു മരുന്നാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവരോടും ബൈ ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.